Firebolt ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് വാച്ച് ആണ് കോമ്പാക്ട്. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. 1799 രൂപ സ്പെഷ്യൽ ലോഞ്ച് ഓഫറിൽ വന്ന ഈ ഒരു പ്രോഡക്റ്റ് സത്യം പറഞ്ഞാൽ ഒരൊറ്റ ദിവസം മാത്രമേ ആ റേറ്റിന് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 2199 മാറിയിട്ടുണ്ട്. എന്തായാലും 2200 രൂപയ്ക്കുള്ളിൽ നമ്മൾ ഈ ഒരു കോമ്പാക്ട് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ സവിശേഷതകൾ എന്നാണ് മനസ്സിലാകുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു മിലിറ്ററി ഗ്രേഡ് വാച്ച് വേണം, അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചർ ടൈപ്പ് ഡിസൈനിലുള്ള ഒരു വാച്ച് വേണമെങ്കിൽ ഇത് കൺസിഡർ ചെയ്യാവോ ഇല്ലേ എന്നുള്ളത് വീഡിയോ പൂർണ്ണമായും കാണുകയാണെങ്കിൽ മനസ്സിലാവും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൺസിഡർ ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ ജസ്റ്റ് ഷെയർ ചെയ്ത് ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫയർബോൾട്ട് കോബ്ര. എന്തായാലും ഫിസിക്കലി നോക്കുവാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. കൂടാതെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയാണ്. മിലിറ്ററി ഗ്രേഡ് ടഫ്നെസ് ആണ്. കൂടാതെ ഷോക്ക് പ്രൂഫ് ആണ്, സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആണ്. അതേപോലെ തന്നെ ഹൈലി ഡ്യൂറബിൾ ഗ്ലാസ് ആണ് ഇതിന്റെ മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങളൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റി ചെയ്യുന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ റഫ് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഈ ഒരു വാച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരത്തില്ല. അതായത് നമ്മൾ നല്ല സ്പീഡിന് എവിടെയെങ്കിലും കൊണ്ട് ചിടിച്ചാൽ പോലും അങ്ങോട്ട് പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് വളരെ കുറവാണ്. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മുന്നിൽ കാണുന്ന ഈ ഒരു ഫ്രെയിം മാത്രമാണ് ആക്ച്വലി മെറ്റൽ, ബാക്കി എല്ലാം തന്നെ പ്ലാസ്റ്റിക് ആണ്. എന്നാൽ ഈ ഒരു കോബ്ര ഉണ്ടല്ലോ, ഓൾറെഡി നമ്മുടെ ചാനൽ അൺബോക്സ് ചെയ്തിട്ടുണ്ട്, അതിൽ സൈഡിൽ പോലും ആ ഒരു മെറ്റൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയാ, യാതൊരു രീതിയിലും നമുക്ക് പൊട്ടിപ്പോകാൻ ചാൻസ് ഇല്ല എന്ന് പറയായിരുന്നു. പക്ഷേ ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ കെട്ടുമ്പോഴത്തേക്ക് അങ്ങനെ ഈ ഒരു സൈഡ് തട്ടാൻ വഴിയില്ല. എന്നാൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുമ്പോഴത്തേക്ക് താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പോളികാർബണേറ്റ് മെറ്റീരിയൽ ആണ്. എന്നാൽ പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടാ. വലതുവശത്ത് 2 ബട്ടൺസ് ഉണ്ട്. ഒന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ട് പവർ ഓൺ ഓഫ് ബട്ടൺ ആണ്. എന്നാൽ താഴെയുള്ളത് സ്പോർട്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു 1 ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് സ്പോർട്സിന്റെ ആ ഒരു മെനുവിലൊക്കെ പോകുന്നത്. എന്നാൽ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് വോയിസ് അസിസ്റ്റൻസിന് വേണോ, അതല്ല ഹാർട്ട് റേറ്റ് വേണോ, അതൊക്കെ തന്നെ നമുക്ക് ഈ ഒരു UIയിൽ പോയിട്ട് കസ്റ്റമൈസ് ചെയ്യാൻ കേട്ടാ. ഇനി പിറകിൽ നോക്കുവാണെങ്കിൽ ചാർജിംഗ് പോയിന്റും ഹെൽത്ത് മോണിറ്ററിംഗ് സെൻസേഴ്സും മൈക്കും സ്പീക്കറും ഒക്കെ തന്നെ കാണാൻ പറ്റും. കൂടാതെ സ്ട്രാപ്പിലേക്ക് വേണമെങ്കിൽ ഇത് 22mm സ്ട്രാപ്പ് സൈസാണ് വരുന്നത്. ഇതിന്റെ കൂടെ വരുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്പോർട്സ് മോഡൽ സ്ട്രാപ്പ് തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലെയിൻ സ്ട്രാപ്പിലേക്കോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ആ ഒരു ഓഷൻ സ്ട്രാപ്പിലേക്കോ നമുക്ക് മാറ്റാം. എന്തായാലും മറ്റുള്ള എല്ലാ ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ കിട്ടുന്നതിനേക്കാളും കാശ് കുറച്ചിട്ട് നമ്മുടെ ഇൻസ്റ്റയിലുള്ള DeepZstore എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രാപ്പുകൾ അവിടെ ലഭ്യമാകുന്നതാണ്. എന്തായാലും ഇതിന്റെ കൂടെ കിട്ടുന്നത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ബ്ലാക്ക് കളറിൽ മാത്രമേ കിട്ടത്തുള്ളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ബ്ലാക്ക് ആണെങ്കിലും ക്യാമോ ഗ്രീൻ, ക്യാമോ ബ്ലാക്ക്, ഗ്രീൻ എന്നിങ്ങനെ മറ്റ് 3 കളേഴ്സിലും ഈ ഒരു വാച്ച് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് വാച്ച് ജസ്റ്റ് ഒന്ന് ഓണാക്കാവേ. ഫയർബോൾട്ടിന്റെ ലോഗോ വന്നിട്ടുണ്ട്. നേരെ അങ്ങോട്ട് ഹോം പേജിലേക്കാണ് വരുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ മൊബൈൽ ഫോണിലെ ഡേറ്റും സമയമൊക്കെ തന്നെ ഈ ഒരു വാച്ചിലേക്ക് വരണമെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ വാച്ച് അങ്ങോട്ട് QWatch Pro ആയിട്ട് അങ്ങോട്ട് സിങ്ക് ചെയ്താൽ പറ്റുള്ളൂ കേട്ടോ. പുതിയ ആപ്പാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു QWatch Pro ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കുന്ന ഇന്റർഫേസ്. ഡിവൈസിൽ പോവുകയാണെങ്കിൽ അവിടെ ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് Firebolt 130 കാണാം. അത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കണ്ടോ സിങ്ക് ആയിട്ടുണ്ട്. സിങ്ക് ആകുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലെ ഡേറ്റും സമയമൊക്കെ തന്നെ ഇതിൽ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് വരും കേട്ടോ. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുവാണെങ്കിൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. കാരണം ഞാനിത് ഓൺ ചെയ്ത സമയത്ത് സത്യം പറഞ്ഞാൽ ഇത് അമോലെഡ് ആണോ എന്നുള്ള ഒരു ഫീൽ തോന്നിപ്പോയി. കാരണം കോബ്ര ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അതിലും ഇതേപോലെയൊക്കെ തന്നെയാണ് ആ ഒരു ക്വാളിറ്റി. പിന്നെ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ജസ്റ്റ് ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് അമോലെഡ് ആണോ അതല്ല IPS ഡിസ്പ്ലേ ആണോ എന്ന് പറയാൻ പറ്റാത്ത രീതിക്ക് തന്നെയാണ് ആ ഒരു ക്വാളിറ്റി. അതിൽ വേറെ ഒരു സംശയമില്ല കേട്ടോ. 1.95 ഇഞ്ചിന്റെ IPS TFT ഡിസ്പ്ലേ ആണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ 240x284 പിക്സൽസ് ആണ് ഡിസ്പ്ലേ റെസൊല്യൂഷൻ. എത്ര നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉണ്ടെന്ന് എവിടെയും തന്നെ മെൻഷൻ ചെയ്തില്ല. എനിക്ക് തോന്നുന്നു ഒരു 500-550 കാണാൻ ചാൻസ് ഉണ്ട്. സോ ഒരു അത്യാവശ്യം നല്ല സണ്ണി ഡേയ്സിൽ പോലും ഇത് വിസിബിൾ ആകും എന്നുള്ളതിൽ വേറൊരു സംശയമില്ല. വീണ്ടും എനിക്ക് പറയാനുള്ളത് ആ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി 10ൽ 10 തന്നെ ഞാൻ കൊടുക്കും കേട്ടോ. ഇനി യൂസർ ഇന്റർഫേസിലേക്ക് വരുവാണെങ്കിൽ വാച്ച് ബൂട്ടപ്പ് ആയി വരുമ്പോഴത്തേക്കുള്ള ഒരു വാച്ച് ഫേസ് ഇതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ആൻഡ് ഹോൾഡ് കഴിഞ്ഞാൽ മറ്റുള്ള 6 വാച്ച് ഫേസസ് ഇവിടെ കാണാം. അറ്റ് എ ടൈം 7 മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ പോലും 100ൽ പരം ക്ലൗഡ് ബേസ്ഡ് വാച്ച് ഫേസസ് ഇവിടെ ഈ ഒരു QWatch Pro വഴി ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്തായാലും അതൊക്കെ തന്നെ ആപ്പ് പരിചയപ്പെടുത്തുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചിരാം. ഇനി മുകളിൽ നിന്ന് താഴേക്ക് സ്വൈപ്പ് ഡൗൺ ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും മുകളിലായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ആണെന്നും ബാറ്ററി ലെവൽ ഉണ്ട്, ബ്ലൂടൂത്ത് കോളിംഗ് എനേബിൾ ആണെന്നും സമയവും കാണിക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് ക്വിക്ക് ഐക്കൺസ്, ഡു നോട്ട് ഡിസ്റ്റർബ് മോഡ്, റൈസ് ടു വേക്ക് അപ്പ്, പവർ ഓൺ ഓഫ് ബട്ടൺ, സെറ്റിംഗ്സ്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കോളിംഗ് എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കൂടാതെ ബ്രൈറ്റ്നസ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും. എന്തായാലും ഈ ഒരു ബ്രൈറ്റ്നസ് ഞാൻ ഇപ്പോൾ ഇത്രയും കണ്ടിട്ടേക്കുന്നത് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു 20-40% മുകളിൽ ഇടത്തില്ല. ഇനി താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് അപ്പ് ചെയ്യുമ്പോൾ ഇവിടെയാണ് ആക്ച്വലി നമ്മുടെ നോട്ടിഫിക്കേഷൻസ്, മൊബൈൽ ഫോണിലുള്ള നോട്ടിഫിക്കേഷൻസ് വരിക. ഇനി വലുതെന്ന് ഇടതോട്ട് സ്ലൈഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫുഡ് സ്റ്റെപ്പ് എത്ര നടന്നു, അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ്, ബ്ലൂടൂത്ത് കോളിംഗ് ഓപ്ഷൻ, അതേപോലെ തന്നെ വെതർ, സ്ലീപ്പ് ഡേറ്റ, അതുപോലെ തന്നെ മ്യൂസിക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. ഈ ഇടതുനിന്ന് വലത്തോട്ട് സ്ലൈഡ് ചെയ്യുമ്പോൾ ഇവിടെയാണ് ആക്ച്വലി നമ്മുടെ മെയിൻ മെനു എന്ന് പറയുന്നത്. ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് സ്പോർട്സ് ആണ്. ആക്ച്വലി ഇതിനകത്ത് 150 മുകളിൽ സ്പോർട്സ് മോഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതാ കണ്ടോ, ഇവിടെ ഇത്രയും നമുക്ക് കാണാൻ പറ്റും. ഇനി
നിങ്ങൾ ചെയ്യുന്നത് ഒന്നുമില്ലെങ്കിൽ ഏറ്റവും അടിയിലൊന്നും കണ്ട അതർ സ്പോർട്സ് ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തായാലും അതിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുന്നത് എന്തായാലും കാണും കേട്ടോ. കൂടാതെ സ്പോർട്സ് റെക്കോർഡ് കാണാം, അതുപോലെ തന്നെ ടുഡേയ്സ് ഡേറ്റ, ടെലിഫോൺ. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ബ്ലൂടൂത്ത് കോളിംഗ് ടെക്നോളജി ഉള്ള ഒരു സ്മാർട്ട് വാച്ച് ആണ്. നമുക്ക് കോൾ റെക്കോർഡ്സ് കോളുകൾ വന്ന കാണാം, അതുപോലെ തന്നെ ഡയൽ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ കോൺടാക്ട്സ് നമുക്ക് ഇത് ഈ ഒരു ആപ്പ് വഴി സിങ്ക് ചെയ്യുന്ന കോൺടാക്റ്റുകളൊക്കെ തന്നെ ഫ്രീ കോൺടാക്ട് വിളിക്കുന്നുള്ളതല്ല, 500 പേരെ നമുക്ക് 500 കോൺടാക്ട്സ് നമുക്ക് സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. കൂടാതെ വോയിസ് അസിസ്റ്റൻസ് ഉണ്ട്, ഹാർട്ട് റേറ്റ്, സ്ലീപ്പ്, SpO2. എന്തായാലും ഈ ഒരു ഹാർട്ട് റേറ്റ്, SpO2, BP ഒക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാവേ. അതുപോലെ തന്നെ ബ്രത്ത് ട്രെയിനിങ് ഉണ്ട്, അലാം, വെതർ, മെൻസ്ട്രൽ സൈക്കിൾ, ടൈമർ, സ്റ്റോപ്പ് വാച്ച്, മ്യൂസിക്, ക്യാമറ, സെറ്റിംഗ്സിലേക്ക് വരണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് പ്രിഫറൻസ് ആണ്. അവിടെ തീം നമുക്ക് ഇഷ്ടമുള്ള സ്റ്റൈൽസിൽ 6 ഉണ്ട്, അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ലിസ്റ്റ് വ്യൂ ഇട്ടേക്കുന്നത്, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളത് അതിലേക്ക് അങ്ങോട്ട് പോവുക. കൂടാതെ കമ്പോണന്റ് എഡിറ്റിംഗിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആ ഒരു വലത് സൈഡിൽ കണ്ടില്ലേ ആ സംഭവങ്ങളാണ്. അത് നമുക്ക് ഏതെങ്കിലും ഇഷ്ടമില്ലാതെ വേണമെങ്കിൽ ഇപ്പം മ്യൂസിക് വേണമെങ്കിൽ അതങ്ങോട്ട് ഡിലീറ്റ് ചെയ്തതിനു ശേഷം SpO2 കയറ്റാം. അതൊക്കെ പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ട് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. കൂടാതെ നമുക്ക് ബ്രൈറ്റ്നസ്, മെസ്സേജ് ബ്രൈറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞൊരു സംഭവം, അതായത് നമ്മുടെ മെസ്സേജ് വരുന്ന സമയത്ത് സ്ക്രീൻ അങ്ങോട്ട് ഡിസ്പ്ലേ അങ്ങോട്ട് ബ്രൈറ്റ് ആവുന്ന ഒരു സംഭവമാണ്. അത് വേണമെങ്കിൽ ഓൺ ആക്കാം, ഓഫ് ആക്കാം. ഡു നോട്ട് ഡിസ്റ്റർബ് മോഡ്, ടൈം ഫോർമാറ്റ്, ഇപ്പോൾ 24 hours അല്ലെങ്കിൽ നമ്മുടെ 12 hours ആക്കാം. കൂടാതെ വൈബ്രേഷൻ ഇന്റൻസിറ്റി നമുക്ക് സ്ട്രോങ് അല്ലെങ്കിൽ വീക്ക് ഇവിടെ വന്നിട്ട് ആക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ആ ഒരു ഡയൽ സെറ്റിംഗ്സ് കാണാൻ പറ്റും കേട്ടോ. കൂടാതെ ഫൈൻ ഫോൺ ഉണ്ട്, നൈറ്റ് ബ്രൈറ്റ്നസ് നമുക്ക് ഇവിടെ വന്നിട്ട് അങ്ങോട്ട് എന്താ പറയാ നൈറ്റ് മോഡ് ഓണും ഓഫും ഒക്കെ ആക്കാൻ പറ്റും. അത് സമയം സെറ്റ് ചെയ്യാൻ പറ്റും. കൂടാതെ കസ്റ്റം ബട്ടൺ, അതായത് നമ്മുടെ രണ്ടാമത്തെ പവർ ബട്ടൺ അല്ല, ഇതിന് തൊട്ട് താഴെയുള്ള ഈ ഒരു സ്പോട്ട് വേണമെങ്കിൽ നമുക്ക് ഏത് വേണമെങ്കിലും, ഇപ്പോൾ ടെലിഫോൺ ആണെങ്കിൽ അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് ആണെങ്കിൽ വോയിസ് അസിസ്റ്റന്റ് ആണെങ്കിൽ ഏത് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ QR കോഡ് കാണാം, ലാംഗ്വേജ് നമുക്ക് അങ്ങോട്ട് ചൂസ് ചെയ്യാം. കൂടാതെ ഷട്ട് ഡൗൺ, ഫാക്ടറി റീസെറ്റ്, സിസ്റ്റം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആ ഒരു യൂസർ ഇന്റർഫേസിൽ കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ ഹെൽത്ത് മോണിറ്ററിംഗ് സെൻസേഴ്സ് എന്തുമാത്രം ആക്യുറേറ്റ് ആണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവേ. എന്തായാലും നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഹാർട്ട് റേറ്റ് ഈ ഒരു ബോർഡിൽ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാം. ഇത് കണ്ടോ, പ്ലീസ് അഡ്ജസ്റ്റ് വെയറിംഗ് പോസ്റ്റർ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ മെഷർ കാണിക്കുന്നത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അങ്ങോട്ട് കാണിക്കത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഹാർട്ട് റേറ്റ് മാക്സിമം 96, മിനിമം 87 എന്ന് പറഞ്ഞിട്ട് പ്രീവിയസ് കാണിക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും 95, 93, 91, ദെൻ 95 വന്നങ്ങോട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇനി അടുത്തത് SpO2, ദെൻ 92% വന്നങ്ങോട്ട് നിൽപ്പുണ്ട്. ഇനി അടുത്തത് BP നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. 121.81 വന്ന് നിൽക്കുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെ എന്തുമാത്രം ആക്യുറേറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും പ്രോപ്പർ ആയിട്ടുള്ള ഒരു എക്യുപ്മെന്റ് വാങ്ങിച്ചിട്ട് മാത്രം ഇതൊക്കെ അങ്ങോട്ട് കൺഫേം ചെയ്യുക. പിന്നെ ഇതൊക്കെ ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി മാത്രം എടുക്കുക. ഇതുപോലെ ആയിരിക്കും നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു കോൾ വരുമ്പോഴത്തേക്ക് അതങ്ങോട്ട് വാച്ചിൽ കാണിക്കുന്നത്. ഒന്നെങ്കിൽ നമുക്ക് കോൾ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ കോൾ എടുക്കാം. കോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വോളിയം അപ്പ് ആൻഡ് ഡൗൺ ആക്കാം, അതുപോലെ തന്നെ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, കൂടാതെ മ്യൂട്ട് ചെയ്യാം, കോൾ അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇന്ന് നമ്മുടെ QWatch Pro ആപ്പിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് ജസ്റ്റ് നോക്കാം. എന്തായാലും ഇന്നലത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫയർബോൾട്ടും ബോൾട്ടും എല്ലാം തന്നെ ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത് സെയിം ആണ്, അല്ലെങ്കിൽ ഒരു UI സെയിം ആണെന്നുള്ളത്. ഡാഫിറ്റ്, ബോൾ ഫിറ്റ്. എന്തായാലും ഇത്രയും പെട്ടെന്നൊരു പുതിയൊരു ആപ്പ് നമുക്ക് കിട്ടുമെന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇത് കുറച്ച് അഡ്വാൻസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇന്റർഫേസാണ് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത്. നമ്മൾ ഇന്ന് ചെയ്ത കാര്യങ്ങളാണ് ആക്ച്വലി ഇവിടെ കാണുന്നത്. കൂടാതെ എക്സസൈസിലേക്ക് പോകണമെങ്കിൽ നമുക്ക് സ്റ്റാവ് ആപ്പിൽ നമ്മൾ ചെയ്തില്ലേ അതുപോലെ. കൂടാതെ ഡിവൈസിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഏറ്റവും മുകളിലായിട്ട് വാച്ചിന്റെ ഫോട്ടോയും അതുപോലെ തന്നെ വാച്ച് മോഡൽ, ബാറ്ററി എത്ര പെർസെൻറ്റേജ് ആണ് വേണമെങ്കിൽ നമുക്ക് അൺബൈൻഡ് ഒക്കെ ചെയ്യാം. കൂടാതെ ഡയൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മുടെ ആ ഒരു 100+ ക്ലൗഡ് ബേസ്ഡ് വാച്ച് ഫേസസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഓൾറെഡി നമ്മുടെ വാച്ചിലുള്ളതാണ് ഈ ആദ്യം കാണുന്ന ഈ ഒരു 6 അല്ലെങ്കിൽ ദേ കണ്ടോ, നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആവശ്യം പോലെ ഉണ്ട്. ആക്ച്വലി കാറ്റഗറൈസ് അല്ല, നമുക്ക് ഏതാണോ വേണ്ട അത് അങ്ങോട്ട് പോയിട്ട് ചൂസ് ചെയ്യാം. പിന്നെ നമ്മളുടെ ഫോട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരാളുടെ ഫോട്ടോ ഇടണമെങ്കിൽ ഈ ഒരു വാൾപേപ്പറിലേക്ക് പോവുക. അതിനുശേഷം കണ്ടോ, ഒന്നെങ്കിൽ നമുക്ക് ലൈവായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഫോട്ടോ ആൽബത്തിൽ പോയിട്ട് ആ ഒരു ഫോട്ടോ ഇങ്ങോട്ട് കൊണ്ടുവരിക. കൂടാതെ പിക്ചർ ബ്രൈറ്റ്നസ് നമുക്ക് കൂടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും. കൂടാതെ ഡിസ്പ്ലേ ഇൻഫോർമേഷൻ നമുക്ക് വേണമെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കണ്ടോ, കാലറീസ് ആക്കണോ അല്ലെങ്കിൽ സ്റ്റെപ്പ് ആക്കണോ എന്തുണ്ടെങ്കിലും ചെയ്യാം. കൂടാതെ ഫോൺ കളർ കൊടുത്തിട്ട് അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും പിന്നെ നമ്മുടെ വാച്ചിൽ കാണാൻ സാധിക്കുന്നത്. കൂടാതെ കോൾ നോട്ടിഫിക്കേഷൻ നമ്മൾ ഇവിടെ വന്നിട്ട് ഇനേബിൾ ചെയ്താൽ മാത്രമേ കോൾ അങ്ങോട്ട് വരത്തുള്ളൂ. കൂടുതൽ നോട്ടിഫിക്കേഷനിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് ഇത് അലോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ വരുന്ന SMS ആണെങ്കിലും അതല്ല ഫേസ്ബുക്കിൽ വാട്സപ്പിലുള്ള എല്ലാത്തിൻ്റെയും ഒരു നോട്ടിഫിക്കേഷൻ അവിടെ അങ്ങോട്ട് കാണിക്കുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് ആപ്ലിക്കേഷൻസ്, അതായത് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസ് കാണിക്കും. എന്നാൽ നിങ്ങളുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടേണ്ട ആപ്പ് ഇവിടെ ഇല്ലെങ്കിൽ ഏറ്റവും അടിയിൽ കണ്ട ഈ ഒരു അതറിൽ പോയിട്ട് അതങ്ങോട്ട് ഓൺ ആയി കഴിഞ്ഞാൽ
എല്ലാം നമ്മുടെ മൊബൈൽ ഫോണിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ അങ്ങോട്ട് വരുന്നതാണ്. കൂടാതെ സ്മാർട്ട് റിമൈൻഡർ നമുക്ക് ഓണും ഓഫും ഒക്കെ ഇവിടെ വന്നിട്ട് ആകാം. കൂടാതെ ക്വിക്ക് കോൺടാക്ട്സ് ഇത് എടുത്ത് പറയേണ്ട തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് 500 പേരെ നമുക്ക് സേവ് ചെയ്തിടാൻ പറ്റും. പൊതുവെ 8 അല്ലെങ്കിൽ 10 ഒക്കെയാണ് കാണാൻ പറ്റുന്നത്. എന്നാൽ ഇവിടേക്ക് വന്നപ്പോഴത്തേക്ക് 500 കോൺടാക്ട്സ് നമുക്ക് ഈ ഒരു വാച്ചിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കൂടാതെ ഡു നോട്ട് ഡിസ്റ്റർബ് മോഡ്, ഫൈൻഡ് ഡിവൈസ്, ടേക്ക് പിക്ചർ, വെതർ ഫോർമാറ്റ്, യൂണിറ്റ് സിസ്റ്റം, ടൈം ഫോർമാറ്റ്, മോറിലേക്ക് വരണമെങ്കിൽ അവിടെ വാച്ച് സ്ക്രീൻ ഓൺ ടൈം, റീസ്റ്റാർട്ട്, റീസെറ്റ്. ഈ ഒരു വാച്ച് സ്ക്രീൻ ഓൺ ടൈം ആക്ച്വലി നമുക്ക് ആകെ 4 സെക്കൻഡ് മുതൽ 10 സെക്കൻഡ് വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഞാനിപ്പോൾ 10 സെക്കൻഡ് ഇട്ട ഈ ഒരു വീഡിയോ മാത്രമാണ്, അല്ലെങ്കിൽ ഉറപ്പായിട്ടും 4 5 ഒക്കെ തന്നെ ആയിരിക്കും ഇടുക. കാരണം അതാണ് കുറച്ച് ബെറ്റർ ആയിട്ടുള്ളത്. ഇനി അടുത്ത 4ാമത്തെ ടാബിലേക്ക് പോകണമെങ്കിൽ അവിടെ നമ്മുടെ പ്രൊഫൈൽ സെറ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റുകൾ അങ്ങോട്ട് സെറ്റ് ചെയ്യാനും, തീം സ്റ്റൈല്, എന്താ പറയുക, ആപ്പിൾ ഹെൽത്ത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്തായാലും ഇതൊക്കെ തന്നെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഇനി ഇതൊക്കെ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോയുടെ കമന്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ അതിന് ഞാൻ അങ്ങോട്ട് റിപ്ലൈ തരാം. ഇനി ബാറ്ററി സൈഡിലേക്ക് ഇടുകയാണെങ്കിൽ അപ് ടു 8 days ആണ് കമ്പനി അവകാശപ്പെടുന്ന ഒരു നോർമൽ യൂസേജിലുള്ള ബാറ്ററി ലൈഫ്. എന്നാൽ നമ്മൾ ബ്ലൂടൂത്ത് കോളിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതങ്ങോട്ട് അപ് ടു 5 daysലേക്ക് മാറും. എത്ര mAh ബാറ്ററി കപ്പാസിറ്റി എന്ന് ഇവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല. കൂടാതെ അപ് ടു 25 days ആണ് കമ്പനി അവകാശപ്പെടുന്ന ഒരു സ്റ്റാൻഡ് ബൈ എന്നും പറയുന്നത്. എന്തായാലും ബാറ്ററി ഒക്കെ ഉറപ്പായിട്ടും അത്യാവശ്യം നല്ല രീതിക്ക് നിൽക്കും എന്നുള്ളൊരു വേറൊരു സംശയമല്ല. കൂടാതെ IP68 വാട്ടർ റെസിസ്റ്റന്റ് ഇവിടെ ഉണ്ട്. സോ അത്യാവശ്യം നല്ല ഡ്രസ്സിലെങ്കിലും അല്ലെങ്കിൽ വർക്കൗട്ട് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഉപയോഗിച്ചാൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. IP68 എന്ന് പറയുമ്പോഴത്തേക്ക് അണ്ടർ വാട്ടറിൽ വേണമെങ്കിലും കൊണ്ടുപോകാം. പക്ഷേ ഉപ്പ് വെള്ളത്തിൽ കൂടാതെ ചൂടുവെള്ളത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ പെട്ടെന്ന് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് ഈ ഒരു വാട്ടർ ആക്ടിവിറ്റിക്ക് പോകുമ്പോഴത്തേക്കും നമ്മളിത് കെട്ടിക്കൊണ്ട് പോകാതിരിക്കുന്നതാണ് കുറച്ച് ബെറ്റർ ആയിട്ടുള്ളത്. കാരണം IP68 ആണെങ്കിലും വാട്ടർ ഡാമേജ് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണവശാൽ വന്നു കഴിഞ്ഞാൽ, ഒരു വർഷം വാറണ്ടി ഉണ്ടെങ്കിൽ പോലും വാറണ്ടി ക്ലെയിം ചെയ്ത് കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാൽ ഹെവി റെയിനിലാണെങ്കിലും അതല്ല വർക്കൗട്ട് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇത് കെട്ടിക്കൊണ്ടുപോയാലും അങ്ങനെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇത്രയാണ് എന്തായാലും ഈ ഒരു ഫയർബോൾട്ട് കോമ്പാക്റ്റിനെ കുറിച്ചിട്ട് എനിക്ക് നിങ്ങളുടെ ഷെയർ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. ഉറപ്പായിട്ടും 1799 രൂപ ഒരു സ്പെഷ്യൽ ലോഞ്ച് ഓഫറിൽ വാങ്ങിച്ച ആൾക്കാർക്ക് ഇത് വർത്ത് ബൈങ് എന്നുള്ളതിൽ വേറെ ഒരു സംശയമില്ല. ഇനി 2199 ഇത് വാങ്ങിച്ചാൽ വർത്ത് ബൈങ് ആകോ ഇല്ലയോ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും 2500 രൂപ നിങ്ങളുടെ ബജറ്റിൽ ബിൽഡ് ക്വാളിറ്റി ആണ് മെയിൻ. കൂടാതെ ഡിസ്പ്ലേ അമോലഡ് അല്ല എന്നുള്ളൊരു ചെറിയൊരു ഡ്രോബാക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് പറയുന്നു നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകും എന്നുള്ളതിൽ വേറെ ഒരു സംശയമില്ല. അമോലഡ് ആകുമ്പോഴത്തേക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ടാവും. പക്ഷേ അത് ഇവിടെ ഇല്ല. ആ ഒരു കാര്യം മാത്രമാണ് നമുക്ക് ഈ അമോലഡും ഈ ഒരു ഇവിടുത്തെ IPS ഡിസ്പ്ലേയും തമ്മിലുള്ള ഡിഫറൻസ്. അതർവൈസ് ബാക്കി ഓൾമോസ്റ്റ് ലൈക്ക് സെയിം തന്നെയാണ്. സോ ഇതിലേക്ക് പോകുന്നതിൽ ഒരു കുഴപ്പമില്ല. കൂടാതെ UAE ആണെങ്കിൽ നല്ല സ്മൂത്ത് ആണ്. പിന്നെ ചില സമയങ്ങളിൽ എനിക്ക് എവിടേക്ക് ഒരു ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് എന്താ പറയുക, സ്ലൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു ഡിലേ കണക്കൊരു ഫീൽ ഉണ്ടായി. ഡിലേ കണക്കൊരു ഫീലല്ല, എനിക്ക് തോന്നുന്നു ആ ഒരു ഹൈലി ഡ്യൂറബിൾ ഗ്ലാസ് ആണ് ഈ ഫ്രണ്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഒരു അതിൻ്റെയൊക്കെ ക്വാളിറ്റി കൊണ്ടായിരിക്കാം, കുറച്ച് തിക്നെസ് കൂടുതലായിരിക്കാം. അപ്പോൾ ആ ഒരു റീസണിലായിരിക്കാം. പക്ഷേ നോർമലി നമ്മളിപ്പോൾ ടച്ച് കറക്റ്റ് അങ്ങ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ല. എന്നാൽ നമ്മൾ ഈ ഫെദർ ടച്ച് ചെയ്യുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കാണ് എനിക്ക് ചില സമയങ്ങളിൽ, എപ്പോഴും ഇല്ല, ചില സമയങ്ങളിൽ എനിക്ക് ചെറിയൊരു ഡ്രോബാക്ക് കണക്ക് തോന്നി. അതൊന്നും ഒരിക്കലും പിന്നെ നമുക്ക് ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയാനേ പറ്റില്ല കേട്ടോ. കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് ഒരു വാച്ച്. അതുപോലെ തന്നെയാണ് ആ ഒരു കയ്യിലൊക്കെ കെട്ടിയേക്കുന്നതാണ്, നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ഫയർബോൾട്ട് കോമ്പാക്റ്റിനെ കുറിച്ചിട്ടുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭ്യമായെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഈ ഒരു വാച്ച്, അതായത് നമ്മുടെ ചാനൽ അൺബോക്സ് ചെയ്ത വാച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻസ്റ്റലുള്ള DeepZstore എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ 1799 വാങ്ങിച്ചത്, അതിനേക്കാളും കാശ് കുറച്ചിട്ട് കിട്ടുന്നതാണ്. സോ ഉറപ്പായിട്ടും ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക DeepZstore. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.